ഹലോ, ഇന്നത്തെ എൻ്റെ ലഞ്ചിന് എന്തൊക്കെയുണ്ടെന്ന് കണ്ടാലോ? നല്ല വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടി, പിന്നെ ഫിഷ് ഫ്രൈ, പിന്നെ മോരുകറി. മോരുകറി വെറും മോരുകറിയില്ല കേട്ടോ, ക്യാരറ്റ് മോരുകറി കേട്ടോ. കൂടാതെ നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ട ഉണക്കമീനും എൻ്റെ ഫേവറേറ്റ് ആട്ടോ. അതിൻ്റെ കൂടെ നല്ല കാന്താരി മുളകും പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ആ ഒരു ഉണക്കമീൻ മാത്രം മതി എനിക്കൊരു പറ ചോറുന്നാനായിട്ട്. അതും അമ്മയുടെ കൈ കൊണ്ട് വറുത്തതും കൊണ്ട് ഒരു എക്സ്ട്രാ രുചി കൂടുതലാട്ടോ. എന്നെ പോലെ ഇങ്ങനെ ഉണക്കമീൻ കൊതിച്ചുകളും കൊതിയന്മാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മോരുകറിക്ക് ക്യാരറ്റ് ഇട്ടിട്ട് വലിയ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും ഒരു വെറൈറ്റി.